ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. ഖത്തറിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഖത്തറിലുള്ളവർക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും അവരുടെ വാഹനത്തിൻ്റെ ഓയിൽ ചേഞ്ച് എല്ലാ 5000-ലും 10,000-ലും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വിവിധ ബ്രാൻഡുകളുടെ ഓയിലുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ വീഡിയോയിലൂടെ ആ കമ്പനിയും ഷോപ്പുമെല്ലാം കാണുക. ഏതൊക്കെ ഓയിലുകളാണ് ഇവിടെ അവൈലബിൾ ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ സർവീസുകളെല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവരുടെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഇതിലുണ്ടാവും. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ഷോപ്പ് കാണിക്കാം. കമ്പനി ഓയിലുകളാണ്. ടൊയോട്ട ഓയിൽ, അതുപോലെ ലിക്കുമൂളി ഓയിലാണ്. എല്ലാ ബ്രാൻഡ് ഓയിലുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ടൊയോട്ട കണ്ടോ, ടൊയോട്ട ലെക്സസ് ഓയിലുണ്ട്. ടൊയോട്ട ലെക്സസ് ഓയിൽ, അതുപോലെ ഷാമ്പു വില കുറഞ്ഞ ഓയിലുണ്ട്. അതുപോലെ തന്നെ നിസാൻ്റെ ഓയിൽ, അതുപോലെ ഹോണ്ടയുടെ ഓയിലുണ്ട്. എല്ലാ ബ്രാൻഡും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഓയിലുകളും നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ അതുപോലെ ലിമോസിൻ കമ്പനി ടീമുകൾക്കോ അല്ലെങ്കിൽ റെൻ്റെക്കാർ ടീമുകൾക്കോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഓയിൽ ചേഞ്ചിന് വളരെ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അതിനുപോലെ ഫിൽറ്ററും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ടൊയോട്ട ഫിൽറ്റർ കണ്ട, ഒക്കെ എല്ലാം കമ്പനി സാധനങ്ങൾ തന്നെ നമ്മളിവിടെ നൽകുന്നത് കണ്ട. കമ്പനിയുടെ ഓയിൽ ഫിൽറ്റർ തന്നെയാണ്. അതുപോലെ കിയയുടെ ഫിൽറ്റർ ഉണ്ട്. കിയയുടെ ഫിൽറ്റർ, മിത്സുബിഷി ഫിൽറ്റർ കണ്ട, എല്ലാ ഫിൽറ്ററുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഹോണ്ടയുടെ ടൊയോട്ടയുടെ ഹോണ്ടയുടെ ഫിൽറ്ററുകൾ കണ്ടോ, എല്ലാ ഹോണ്ടയുടെ ഫിൽറ്ററുകളുണ്ട്. അതുപോലെ ഇത് നിസാൻ്റെ ഫിൽറ്റർ, എല്ലാ കമ്പനി ഫിൽറ്ററുകളും എല്ലാ സൈസുകളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളിതിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പർ വിളിച്ചിട്ട് വണ്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. പെട്ടെന്ന് ഒഴിവാകാൻ നിങ്ങൾക്കത് സഹായകമാകും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഓക്കെ.